നമസ്കാരം. ഇന്നൊരു പുതിയ ഐറ്റവുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഇത് നമുക്ക് കുറച്ച് കടലയാണ്. ഒരു നന്നായിട്ട് കഴുകി ഫ്രിഡ്ജിനകത്തൊരു 3 ദിവസം വെച്ച് നന്നായിട്ട് മുളപ്പിച്ചെടുത്ത കടലയാണ്. നോക്കിക്കേ, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ മുളപ്പിച്ചെടുത്ത കടല നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ശകലം കുറച്ച് വെള്ളവും ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആ സമയത്ത് നമുക്ക് ഒരു പാനിൽ വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കടുകിടാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു സവോള, നന്നായിട്ട് അരിഞ്ഞു വെച്ച ഒരു സവോളയും, സവോളയുടെ കൂടെ നമുക്ക് ഒരു 2 തണ്ട് കറിവേപ്പില, ഒരു ചെറിയ പച്ചമുളക്, ഒരു ശകലം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവോള എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒത്തിരി മൂക്കണ്ട, ചെറിയൊരു ലെവലിൽ മൂത്തെടുത്താൽ മതി. ഇനി അതിലോട്ട് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും മല്ലിപ്പൊടിയും മസാലയും കൂടെ ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇടാം. നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടായിരുന്നു. അപ്പോൾ ലേശം മഞ്ഞൾപ്പൊടി ഇടുക. നമുക്കൊരു ശകലം 1/2 സ്പൂൺ മുളക് പൊടി, കുറച്ച് മതി, ഒത്തിരി എരിവ് വേണം. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് അത്ര മുളക് പൊടി കുറച്ച് 1/2 സ്പൂൺ മതി. അതുപോലെ മല്ലിപ്പൊടിയും നമുക്ക് അധികം വേണ്ട, ലേശം മതി, 1/2 സ്പൂണെങ്കിലും മല്ലിപ്പൊടി ഇട്ടാൽ മതി. ഇനി ഒരു ലേശം മസാലപ്പൊടി, നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയാണ്, ആ മസാലപ്പൊടി കൂടെ ചേർക്കുക. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മസാല നല്ല സ്മെല്ല് വരുന്നുണ്ട്. നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ വേവിച്ച കടല ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വേവിച്ചെടുത്ത കടല നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഈ കടല നമ്മൾ ഈ മസാലയ്ക്കകത്തോട്ട് നമ്മൾ നന്നായിട്ട് ഇടാൻ പോവാണ്. ഇതിലേക്ക് നമ്മൾ ഇടുകയാണ്. ഈ മസാലയ്ക്കകത്തേക്ക് നമ്മൾ വേവിച്ച കടല ഇതിലേക്ക് നമ്മളിട്ട് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കുക നല്ലതുപോലെ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കൊരു ശകലം കായപ്പൊടി, ഒരു ലേശം കായപ്പൊടി കൂടെ ചേർക്കാം. ഒരു 2 നുള്ളി പെരിഞ്ചീരകം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ശകലം മല്ലിയില,